തമിഴകത്തിന്റെ മാത്രമല്ല ഇന്ത്യൻ സിനിമയുടെ തന്നെ സൂപ്പർ സ്റ്റാർ ആണ് രജനീകാന്ത്. ഇന്നും രജനീകാന്തിനെ പോലെ ആരാധകരെ സ്വാധീനിച്ച മറ്റൊരു താരമുണ്ടാകില്ല. ഈ പ്രായത്തിലും തന്റെ താരസിംഹാസനം വിട്ടുകൊടുക്കാതെ സിനിമാ ലോകത്ത് നിറഞ്ഞു നിൽക്കുകയാണ് രജനീകാന്ത്. ഇപ്പോഴിതാ ജയിലറിലൂടെ വീണ്ടും തിയേറ്ററുകളെ ഇളക്കി മറിച്ചിരിക്കുകയാണ് താരം. പലരും അഭിനയം നിർത്തുന്ന പ്രായത്തിലും തന്റെ കാലം കഴിഞ്ഞുവെന്ന് പറഞ്ഞവരെ കൊണ്ടുപോലും കൈയടിപ്പിക്കുകയാണ് തലൈവർ. ഓൺ സ്ക്രീനിൽ എത്ര രാജകീയത ആണെങ്കിലും ജീവിതത്തിൽ രജനീകാന്ത് അത്ഭുതപ്പെടുത്തുന്നത് തന്റെ ലാളിത്യം കൊണ്ടാണ്. ജീവിതത്തിൽ താര ജാടകളില്ലാതെയാണ് രജനീകാന്തിനെ കാണാൻ കഴിയുന്നത്. മേക്കപ്പോ ആഡംബരങ്ങളോ ഇല്ലാതെ വിഗ് വയ്ക്കാതെയാണ് അദ്ദേഹം പൊതുപരിപാടികളിലെല്ലാം തന്നെ എത്താറുള്ളത്. അതുകൊണ്ട് തന്നെ ഓൺ സ്ക്രീനിലും ഓഫ് സ്ക്രീനിലും ഒരുപോലെ അത്ഭുതമാണ് ആരാധകർക്ക് രജനീകാന്ത്. രജനീകാന്തിന്റെ ആത്മീയ മുഖവും എപ്പോഴും ചർച്ചയാകാറുണ്ട്. തന്റെ സിനിമകൾ സൂപ്പർ ഹിറ്റുകളായി ഓടുമ്പോൾ അദ്ദേഹം മിക്കപ്പോഴും ഹിമാലയ യാത്രയിലായിരിക്കും. റിലീസിന് പിന്നാലെയും മറ്റും അങ്ങനെയൊരു യാത്ര നടത്തുന്ന പതിവ് അദ്ദേഹത്തിനുണ്ട്. വളരെ ലളിതമായിട്ടായിരിക്കും ആ സമയത്ത് അദ്ദേഹം സഞ്ചരിക്കുക. ഒരിക്കൽ അദ്ദേഹത്തിന്റെ യാത്രകളിൽ ഒന്നിൽ വെച്ച് ഒരാൾ അദ്ദേഹത്തെ ഭിക്ഷക്കാരനായി തെറ്റിദ്ധരിക്കുക വരെയുണ്ടായി. ഒരിക്കൽ അദ്ദേഹം ഒരു അമ്പലത്തിന്റെ തൂണിന്റെ അടുത്തായി ഇരിക്കുകയായിരുന്നു. പതിവ് പോലെ മേക്കപ്പ് ഇല്ലാതെ ലളിതമായ വസ്ത്രങ്ങൾ ധരിച്ചായിരുന്നു അദ്ദേഹം ഇരുന്നിരുന്നത്. ആരാധകർക്ക് പോലും രജനീകാന്താണ് ആയിരിക്കുന്നതെന്ന് മനസ്സിലാക്കണമെങ്കിൽ രണ്ടു വട്ടം നോക്കേണ്ടി വരും. അങ്ങനെ ഇരിക്കുന്ന രജനീകാന്തിനെ ഒരു സ്ത്രീ കണ്ടു. 40 വയസ്സിലധികം പ്രായമുണ്ടായിരുന്ന അവർക്ക് രജനീകാന്തിനെ അറിയില്ലായിരുന്നു. താരത്തിന്റെ ഇരിപ്പും വേഷവും എല്ലാം കണ്ടപ്പോൾ അവർ കരുതിയത് ഒരു യാചകനാണെന്നായിരുന്നു. ഈ സ്ത്രീ രജനീകാന്തിന്റെ അരികിലെത്തുകയും 10 രൂപ ഭിക്ഷയായി നൽകുകയും ചെയ്തു. ഇതെല്ലാം കണ്ടുനിന്നൊരു യുവതിയാണ് ഈ കഥയൊക്കെ പറഞ്ഞത്. താനായിരുന്നു രജനീകാന്തിന്റെ സ്ഥാനത്തെങ്കിൽ അവരോട് ദേഷ്യപ്പെട്ടേനെ. എന്നാൽ രജനീകാന്ത് ചെയ്തത് ആ 10 രൂപ പുഞ്ചിരിച്ചുകൊണ്ട് വാങ്ങുകയായിരുന്നു. അല്പനേരം അവിടെ ഇരുന്ന ശേഷം രജനീകാന്ത് തന്റെ കാറിന്റെ അടുത്തേക്ക് പോയി. അപ്പോഴാണ് ഭിക്ഷ നൽകിയ സ്ത്രീക്ക് തനിക്ക് അബദ്ധം പറ്റിയത് മനസ്സിലാകുന്നത്. ആളാരാണെന്ന് അറിഞ്ഞതോടെ അവർ അദ്ദേഹത്തിന്റെ വാഹനത്തിന്റെ അടുത്തേക്ക് ഓടിയെത്തി. തനിക്ക് പറ്റിയ തെറ്റിന് രജനീകാന്തിനോട് അവർ മാപ്പ് പറയുകയും ചെയ്തു. എന്നാൽ അപ്പോഴും പുഞ്ചിരി വിടാതെ രജനീകാന്ത് മറുപടി നൽകി. ഈ അനുഭവത്തിൽ തനിക്ക് ഒട്ടും പരിഭവമില്ല, താൻ സൂപ്പർ താരമാണെന്ന അഹങ്കാരം പാടില്ല എന്നും താൻ ചെറിയൊരു മനുഷ്യൻ മാത്രമാണെന്നുള്ള തിരിച്ചറിവ് ദൈവം തനിക്ക് നൽകിയ അനുഭവമാണിതെന്നുമാണ് രജനീകാന്ത് പറഞ്ഞത്. അതേസമയം തന്നെ രജനീകാന്തിൻ്റെതായി പുറത്തിറങ്ങിയ ജയിലർ എന്ന ചിത്രം മെഗാ ഹിറ്റായി മാറിയിരിക്കുകയാണ്. നെൽസൺ ദിലീപ് കുമാർ സംവിധാനം ചെയ്ത ചിത്രത്തിൽ മോഹൻലാലും ശിവരാജ് കുമാറും അതിഥി വേഷങ്ങളിലെത്തിയിരുന്നു. വിനായകനായിരുന്നു ചിത്രത്തിലെ വില്ലൻ വേഷത്തിലെത്തിയത്. ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്യുന്ന സിനിമയാണ് രജനീകാന്തിൻ്റെതായി അണിയറയിൽ ഇപ്പോൾ തയ്യാറെടുക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി B4 Blaze ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.